നമ്മളെ ഫിഞ്ച് ബേർഡുകളെ വാങ്ങാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ അക്വേറിയം ഷോപ്പിൽ വന്ന് നിൽക്കുകയാണ്. പ്രാവുകളെ പറ്റി പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇണങ്ങിയോ ആയിട്ട്. നല്ല വിധത്തിൽ ഇണങ്ങിയിട്ടുണ്ട്, റബ്ബറൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ ഫിഞ്ചസിന് വേണ്ടിയിട്ട് പെട്ടെന്ന് കുറഞ്ഞ ചിലവിലേ ടയറൊക്കെ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളൊരു കേജാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻട്രോയിൽ കണ്ട പോലെ അക്വേറിയം ഷോപ്പിൽ പോയിട്ട് ഒരു ജോഡി ഫിഞ്ചിനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ടയറും നെറ്റൊക്കെ വെച്ചിട്ട് ഒരു കേജ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെ നമുക്ക് ടയറും നെറ്റും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഒരു കേജ് ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. അപ്പോൾ എല്ലാവരെയും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ആപ്ലിക്കേഷൻ ഇവിടെ പരിചയപ്പെടുത്തി തരാം. വിൻസ ഗെയിംസ് എന്നാണ് നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ഒരു വിൻസ ഗെയിംസിൽ നിങ്ങൾക്ക് 40ഓളം ഗെയിമുകൾ അവൈലബിൾ ആണ്. അതിൽ തന്നെ നമ്മൾ സ്ഥിരം കളിച്ചുകൊണ്ടിരിക്കുന്ന ലുഡോ, മെട്രോ, സഫേസ്, അതുപോലെ ഫ്രീ ഫയർ, ബബിൾ ഷൂട്ടർ, ക്യാരംസ്, അങ്ങനെ ഒട്ടനവധി ഗെയിമുകളുണ്ട്. കൂടാതെ ഫാന്റസി സ്പോർട്സ് ഗെയിമുകളും നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ കളിച്ചുകൊണ്ട് നമുക്ക് ഡെയിലി 20,000 രൂപ വരെ നമുക്ക് ഇതിൽ നിന്ന് ഏൺ ചെയ്യാൻ സാധിക്കും. ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന പൈസ നമുക്ക് UPI, Paytm വഴി വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്തെടുക്കാനും പറ്റുന്നുണ്ട്. അത് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ കൂട്ടുകാർക്ക് റെഫർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 40 രൂപയാണ് അവർ തരുന്നത്. നമ്മുടെ ഈ ഒരു വിൻസ ഗെയിംസ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ വീഡിയോക്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് 50 രൂപ കിട്ടും. അപ്പോൾ എല്ലാവരും പോയി മാക്സിമം ഡൗൺലോഡ് ചെയ്യുക, ഗെയിം കളിച്ചിട്ട് പൈസ ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ടൊക്കെ അങ്ങ് പോയേക്കാം. അപ്പോൾ നമുക്ക് കൂടുണ്ടാക്കാനായിട്ട് ഇതുപോലത്തെ ഒരു ബൈക്കിൻ്റെ ടയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് മുകളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ലോക്കൽ നെറ്റ്, ഒരു 50 രൂപ മീറ്ററിനൊക്കെ വരുന്ന നെറ്റ്, പിന്നെ ഇതുപോലത്തെ സ്ക്രൂകൾ നമുക്ക് വേണം. ഇത് ഹാർഡ്വെയർ ഷോപ്പിൽ കിട്ടും. അവിടെ ഇതുപോലത്തെ ഒരു ഡ്രില്ലിൽ ഈ ഒരു ബിറ്റ് ഇട്ടിട്ട് നമുക്ക് ടയറും നെറ്റും ഇതുപോലെ അങ്ങോട്ട് അടിച്ച് കൊടുത്തിട്ട് ലോക്ക് ആക്കിയിട്ടാൽ മതി. നല്ല സേഫായിട്ട് തന്നെ കിട്ടും. അങ്ങനെ ഒരു 4-5 സ്ക്രൂകൾ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെയൊക്കെ സ്ക്രൂകളൊക്കെ അടിച്ച് കൊടുത്തിട്ട് നമുക്ക് എക്സ്ട്രാ വരുന്ന പോർഷനൊക്കെ നമുക്ക് ഇതുപോലെ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കിക്കളയാം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ പച്ച നെറ്റാണ്. ഇതിന് മീറ്ററിന് ഒരു 100 രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ബൈക്കിൻ്റെ ടയർ മൊത്തം ചുറ്റാൻ വേണ്ടിയിട്ട് ഒരു 2 മീറ്ററോളം നെറ്റ്, നമുക്ക് കറക്റ്റായിട്ട് 2 മീറ്റർ നെറ്റ് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെ ആ ഒരു സ്ക്രൂ വെച്ചിട്ട് ടയറുമായിട്ട് അടിച്ചു കൊടുത്തിട്ട് ലോക്കാക്കി എടുക്കുക. ഒരു 10, 5, 6 എണ്ണം കൊടുക്കുക അതിന്. അങ്ങനെ നമ്മൾ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പച്ച നെറ്റിൻ്റെ ഈ ഒരു ഭാഗം ഈ മുകളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു റൗണ്ടിൽ കമ്പി വളച്ചെടുത്തതാണ്. ഇത് നമ്മുടെ TMT കമ്പിയാണിത്. അപ്പോൾ അതും നമ്മുടെ ലോക്കൽ നെറ്റ് തന്നെ മതി അവിടെ നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാനായിട്ട്. അത് നമ്മുടെ കെട്ട് കമ്പി വെച്ചിട്ട് ഇങ്ങനെ ലോക്കാക്കി കൊടുത്താൽ മതി, തുന്നി കൊടുക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ഒരു പച്ച നെറ്റിൻ്റെ ഈ അടിഭാഗം തൊട്ട് മുകൾ ഭാഗം വരെ നമുക്ക് കെട്ട് കമ്പി വെച്ചിട്ട് ഇങ്ങനെ തുന്നി ലോക്കാക്കി കൊടുക്കണം. അങ്ങനെ നമ്മൾ അതിൻ്റെ ശേഷം നമ്മൾ കമ്പിയൊക്കെ വളച്ച് അതിൽ നെറ്റൊക്കെ ഫിക്സ് ചെയ്ത് ആ ഒരു ഭാഗം മുകളിൽ വെച്ചിട്ട് അതും നമുക്ക് കെട്ട് കമ്പി വെച്ചിട്ട് ഇങ്ങനെ ലോക്കാക്കി കൊടുക്കാം. അപ്പോൾ അത് ഫുള്ളായിട്ട് ലോക്കാക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതിലേക്ക് ഈ കിളികൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ മരച്ചുള്ളികളൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയിൽ ഇതിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന രീതിയിലുള്ള മരമൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് അത് വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ലോക്ക് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ള ഓപ്പണായി നിൽക്കുന്ന ഭാഗമൊക്കെ നല്ല സേഫായിട്ട് തന്നെ ലോക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഇതുപോലെ ആക്കിയെടുത്തതിൻ്റെ ശേഷം നമുക്ക് ഇതിന് വാതിലുണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ വാതിലുണ്ടാക്കാനായിട്ട് നമ്മുടെ നെറ്റ് കട്ട് ചെയ്യുന്ന കത്രികയാണിത്. ഇതൊരു 50 രൂപ കൊടുത്താലൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ ഒരു ചതുരത്തിൽ ഇവിടെ കട്ട് ചെയ്ത് ഒഴിവാക്കി കളയാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു അളവിൽ ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ വാതിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ വാതിൽ വെച്ച് കൊടുക്കാനായിട്ട് കട്ട് ചെയ്തതിനാട്ടിലും കുറച്ചും കൂടി വലിയൊരു പീസ് വെച്ചിട്ട് ഇതുപോലെ മുകളിൽ കമ്പി വെച്ചിട്ട് കെട്ടി കൊടുക്കുക. ഒരു ഡോറിൻ്റെ പോലെ ഓപ്പണും ക്ലോസും ചെയ്യാൻ വേണ്ട രീതിയിൽ നമുക്കിവിടെ ലോക്കാക്കി കൊടുക്കുക. ചെറിയ പൂട്ടോ അല്ലെങ്കിൽ കമ്പി വെച്ചിട്ട് തന്നെ ലോക്കാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ നമ്മുടെ സൺ പാക്ക് ഷീറ്റ് വെച്ചിട്ട് ഒരു മേൽക്കൂര പോലെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്താൽ നമ്മുടെ കൂടിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയി. ഇതിലേക്ക് നമുക്ക് കിളികളെ വാങ്ങണം. അപ്പോൾ ഫിഞ്ച് ബേർഡിനെ വാങ്ങാനായിട്ട് വന്നതാണ് നമ്മളിവിടെ. അത് എൻ്റെ അറിവിൽ അതൊരു ആണാവാനാണ് സാധ്യത കേട്ടോ. ജോഡി തന്നെയല്ലേ കിട്ടുക? ജോഡിനെ ഞാൻ തരാം. ഇത് ഒന്നുകൂടി മൂപ്പണതിൻ്റെ ഇതെങ്ങനെ തിരിച്ചറിഞ്ഞതിൻ്റെ ചുണ്ടില്ലേ, ആ ചുണ്ടിൻ്റെ കളർ നല്ല റെഡായിട്ട് വരുന്നതായിരിക്കും മെയിൽ, ലൈറ്റ് കളർ വരുന്നതാണ് ഫീമെയിൽ. അങ്ങനെയാണ് ഇത് തിരിച്ചറിയാം. ആ സാധനക്കൂടെ
പോയിട്ട് കാണിച്ചെന്നാ ഇതൊരു പാറുമ്പോൾ നിങ്ങൾ സംശയിച്ചു. അതിൻ്റെ ചുണ്ടാണത് ലൈറ്റ് കളറായിട്ടാണ് വരുന്നത്. ഇല്ല അങ്ങനെ നമ്മൾ അക്വേറിയം ഷോപ്പിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ജോഡിയെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഒന്ന് വളർത്തിയിട്ട് നോക്കി നോക്കാം. പിന്നെ അപ്പോൾ ഇതിലേക്ക് നമ്മുടെ കിളികളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഫിഞ്ച് ബേർഡിനെ പറ്റി കൂടുതലായിട്ടൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ അതിറ്റങ്ങളെ ഫുഡ് അതുപോലെ കെയർ ചെയ്യേണ്ട രീതി അതൊക്കെ ഒന്ന് അടിയിൽ കമൻറ്റ് ചെയ്തിട്ട് പോവാം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് അതുപോലെ അടിയിൽ കമൻറ്റൊക്കെ ചെയ്തിട്ട് പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.